പക്ഷെ ഇന്ന് നമ്മൾ തീരുമാനം എടുക്കുകയാണ്, ഇനി അങ്ങടേക്ക് നിങ്ങളുടെ ഒപ്പമായിരിക്കും ഞാൻ യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇനി എൻ്റെ ഒപ്പം യാത്ര ചെയ്യണം. ഇന്ന് ഡേറ്റ് ഉറക്കമുള്ള ഞാനിപ്പോൾ അവിടെ എഴുതി കാണിക്കാം. സമയം ഏകദേശം 3 മണിയായിട്ടാണ്. നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് കുറേ പറഞ്ഞ എറണാകുളത്തിന് പോണ കാര്യം നമ്മൾ പയ്യെ പോകാൻ വേണ്ടി തീരുമാനിക്കാം. ആ ഒരു പ്ലാനിങ് കാര്യങ്ങളൊന്നുമില്ല, എന്ത് ചെയ്യാൻ പോകണമെന്നൊക്കെ നമുക്ക് അറിയത്തില്ല. കാരണം എന്താവുമെന്ന് എനിക്കറിയില്ല. ഇതിന് മുന്നേ 2-3 തവണ ഞാൻ പോയിട്ടുണ്ട്, ഇതുപോലെ തന്നെ ജോലി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയിട്ടുണ്ട്. എല്ലാ തവണയും ചീറ്റിപ്പോയി. പക്ഷെ ഇന്ന് നമ്മൾ തീരുമാനം എടുക്കുകയാണ്, ഇനി അങ്ങടേക്ക് നിങ്ങളുടെ ഒപ്പമായിരിക്കും ഞാൻ യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇനി എൻ്റെ ഒപ്പം യാത്ര ചെയ്യാൻ പോകണം. അതാണ് സംഭവം. അപ്പോൾ അതിനൊരു പുതിയൊരു തുടക്കം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം ചെറിയ പരിപാടി ഉണ്ടായിരുന്നു, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് മുന്നേ ഇപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് റെഡിയൊക്കെ ആയിട്ട് വരാം. അപ്പോഴത്തേക്ക് നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടതൊക്കെ കണ്ടിട്ട് വാ. ഓക്കെ, ഇന്ന് നമുക്ക് 2 പണിയാണുള്ളത്. ഒന്ന്, നമുക്ക് നമ്മുടെ വണ്ടി ശരിയാക്കണം. 2, ഒരു പണി കിട്ടിയിട്ടുണ്ട്, അതിന് വേണ്ടി പോകണം. നമ്മൾ വണ്ടിയിൽ നിന്ന് പറഞ്ഞിട്ട് 2 ആഴ്ചയായി. 2 ആഴ്ചത്തെ വിശ്രമത്തിന് ശേഷം അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഉണങ്ങി. അപ്പം നമ്മൾ 2 ആഴ്ചയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെയാണ് പരിപാടി. നമ്മുടെ വണ്ടി ശരിയാക്കണം, അതേപോലെ തന്നെ പണിക്ക് പോകണം. വണ്ടി മറിഞ്ഞു വീണിട്ട് അതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ ഇതൊക്കെ പോയി, കാർഡൊക്കെ പൊട്ടി, ആഷ് കാർഡ് ഇടിച്ചു, ഇളയിലുള്ള കിറ്റ് പൊളിഞ്ഞു, ഈ സൈഡിലൂടെയൊക്കെയുള്ള കിറ്റൊക്കെ പൊളിഞ്ഞ്, ടാങ്ക് ചളങ്ങി പോയിട്ടുണ്ട്. 4 ഇൻഡിക്കേറ്ററും 4 സൈഡ് 4 ഇൻഡിക്കേറ്ററും പോയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ലാഗാക്കുന്നൊന്നുമില്ല. നമുക്ക് എന്തായാലും കാര്യങ്ങളിലേക്ക് ക്ലിയർ ആയിട്ട് വരാം. ഓക്കെ, വണ്ടി അപ്പോൾ നമ്മളങ്ങനെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തുവിട്ട് അത് എടുക്കാൻ പറ്റില്ല. നമ്മൾ തിരിച്ച് വണ്ടി എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ കാണിച്ചില്ല. അതുകൊണ്ട് നമുക്ക് എറണാകുളത്തിന് പോയിട്ട് സൊമാറ്റോ ഓടണം, അതൊക്കെയാണ് പരിപാടി. അപ്പോൾ അതിന് വേണ്ടി അത്യാവശ്യം ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ വലിയ പരിപാടിയൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനുള്ള പൈസ നമ്മുടെ ഇല്ല. അതിന് പകരം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വണ്ടിയുടെ ബ്രേക്ക് കാര്യങ്ങളല്ലാണ്ട് അത്യാവശ്യം ഒന്ന് വണ്ടി ഓടി നിൽക്കാനുള്ള സെറ്റപ്പാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മറ്റു വീഡിയോ കണ്ടല്ലേ ഏതാ, അപ്പോൾ മീൻ ഉണ്ടാക്കിയതും പിന്നെ മഴയത്ത് നമ്മുടെ ഫ്ലോപ്പായി പോയ വീഡിയോ കണ്ടല്ലേ. ഇതുകൊണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ എൻ്റെ തറവാടിൻ്റെ കുറച്ച് സ്ഥലമുണ്ട്, ഒരു മലപ്രദേശമാണ്. അപ്പോൾ അവിടെയാണ് വന്ന് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം വേറെ ആൾക്കാരൊന്നും ഇല്ലാണ്ട് നമുക്ക് അവിടെ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ പുറകിലുണ്ടായിരുന്നതാണ് നമ്മുടെ ഇർഫാനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ പുറകിൽ ആളില്ല, അപ്പോൾ പോയില്ല. ഇപ്പോൾ നമ്മളെല്ലാം സെൽഫായിട്ട് തന്നെ ചെയ്യണം, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മേൽനോട്ടം ചുമ്മാ ഒന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി കിടക്കുക, അതാണ് ഇപ്പോൾ നമ്മുടെ പരിപാടി. അതിന് വേണ്ടിയാണ് ഇപ്പം ഇന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇത്ര നേരം കഥ പറഞ്ഞിരുന്നിട്ടേ അവിടെ പണിക്കാർ പുള്ളി പണിതുകൊണ്ടിരിക്കുക. നമ്മൾ പുള്ളിക്ക് ഒരു കമ്പനി കൊടുക്കാം നമുക്ക്. സത്യം പറയാല്ലേ, ഞാനിത് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി പോന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. അവിടെ നേരം ഇവിടെ ക്യാമറ പിടിച്ചോണ്ടിരുന്നാലേ അവിടെ പണിയെടുക്കില്ല. നമുക്ക് പണി കഴിഞ്ഞിട്ട് പിന്നെ കാണാം. ബൈ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഇതിന് മുന്നേക്കെ ആണെങ്കിലും ഒരുപാട് സ്വപ്നങ്ങളുണ്ടായാലും ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടെന്നൊക്കെ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങളോട് എന്തുവാണ് ഞാൻ പറഞ്ഞുണ്ടാക്കിയേക്കുന്നത്, ഞാൻ നിങ്ങളോട് എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്, ഭയങ്കര ആഗ്രഹങ്ങളാണ്, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ്, ഇതൊന്നും ഞാൻ നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്തില്ല, അല്ലെങ്കിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എന്തോടെ പറഞ്ഞത് അത് ഇങ്ങനെ പറഞ്ഞു തന്നെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മുടെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഇതൊരു അഡ്വൈസ് ആയിട്ട് എടുത്തതായിട്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്. നമ്മൾ പരിപാടിയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് 3 കാര്യങ്ങളാണ്. ഞാൻ ഈ 3 കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ പോകുന്നത്. ഒന്ന്, നമുക്ക് നമ്മൾ തന്നെ ഒരു വിശ്വാസം വേണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് ഇപ്പോൾ എൻ്റെ നമുക്ക് ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യും, അതെന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു പൂർണ്ണമായൊരു വിശ്വാസം, ആത്മവിശ്വാസം, അത് നമ്മുടെ ഉള്ളിൽ വേണം. ഈ രണ്ടാമത്തത് ഹാർഡ് വർക്ക്, കഠിനാധ്വാനം. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അത്ര എഫേർട്ട് നമ്മൾ കൊടുക്കണം, അത്ര ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുള്ളൂ. അതാണ് 2. ഇനി 3, മൂന്നാമത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഹാർഡ് വർക്ക്. കിട്ടുന്നില്ലേ, വിട്ടിട്ട് പോകാണ്ട് വീണ്ടും പിടിക്കാം. ഈ 3 പരിപാടി വെച്ചിട്ടാണ് നമ്മൾ ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ഇവിടെ പണിയെടുക്കാൻ വരുന്നതും അതേപോലെ തന്നെ വണ്ടി നന്നാക്കണേ കാണിക്കാന്ന് വെച്ചു. പിന്നെ പെട്ടെന്ന് എനിക്ക് ഐഡിയ തോന്നി, എന്തിനാണ് നമ്മളിങ്ങനെ ഗ്യാപ്പ് ഇട്ട് സംസാരിക്കുന്നത്, നമുക്ക് ഓപ്പറേറ്റ് സംസാരിക്കാം. നമ്മൾ എൻ്റെ ഒരു ആഗ്രഹമാണ്, ഞാൻ ഒരു വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ വീഡിയോയിൽ ഞാൻ എൻ്റെ സ്പ്ലെൻഡർ വെച്ചിട്ട് നമ്മൾ ഓൾ ഇന്ത്യ അടിക്കുമെന്ന് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പുറകെ ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ നോക്കിയിട്ട്, പക്ഷേ ഓരോ സമയം ചെയ്യുമ്പോഴും അതിങ്ങനെ അടിയിലേക്ക് പോകല്ലാണ്ട് നമ്മുടെ ഇന്ന് കുറേ പൈസ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റുക, അല്ലെങ്കിൽ ഇന്നത് പോവുക, ഫോൺ പോവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു മൊത്തം. കഴിഞ്ഞ കുറച്ച് ആളുകൾക്ക് മുമ്പ്, കഴിഞ്ഞ ഒരു
ഒരു 6 മാസങ്ങൾക്ക് മുന്നേ ഞാൻ എറണാകുളത്ത് സൊമാറ്റോ ഓടിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഓടിക്കൊണ്ട സമയത്ത് എന്തോടാ എൻ്റെ നടുവിന് ചെറിയൊരു പ്രശ്നം വന്നു. വണ്ടി ഈ സ്പ്ലെൻഡർ ഉപയോഗിച്ച് കാരണം എൻ്റെ ഒരു ഹൈറ്റും കപ്പാസിറ്റിയും വെച്ചിട്ട് സ്പ്ലെൻഡർ പോലെ ഒരു ചെറിയൊരു ബൈക്ക് ഓടിക്കുമ്പോൾ അതിൻ്റെ സ്ട്രെയിൻ എൻ്റെ നടുവിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് നടുവേന വന്നു. അങ്ങനെ നടുവേന വന്ന് ഞാൻ മൊത്തത്തിൽ തളർന്നു പോയി. സത്യം പറയാം, കിടപ്പ് പോലെ എന്ന് വെച്ചാൽ ഒരു പരിപാടി കളിക്കാൻ പറ്റത്തില്ല, വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, ഒരു കണത്തിലുള്ള സാധനം എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു കുറേ കാലം. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് പയ്യെ റിക്കവറായി. നമ്മൾ ഒരുപാട് വണ്ടി ഓട്ടം നിർത്തി, അങ്ങനെ ഒന്ന് റിക്കവറായി നമ്മൾ റെഡിയായി എടുത്തു. ആ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് മനസ്സിലായതാണ്. കാരണം ഒരുപാട് സ്ട്രെയിൻ കൊടുത്ത് എനിക്ക് സ്പ്ലെൻഡർ എന്നൊരു ബൈക്കിൽ എനിക്ക് ഓൾ ഇന്ത്യ അടിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലാവും. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, വലിയൊരു ലക്ഷ്യമാണ് എൻ്റെ സൂപ്പർ ബൈക്ക് മേടിക്കാന്നുള്ളത്. അപ്പോൾ സൂപ്പർ ബൈക്ക് എടുത്തിട്ട് ഓൾ ഇന്ത്യ അടിക്കുക എന്നുള്ളതാണ്. അതാണ് അടുത്ത ലക്ഷ്യം. ഇതൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളില്ലാണ്ട് എനിക്ക് പറ്റത്തില്ല. കാരണം എന്താണ്, നിങ്ങളല്ലാണ് നമ്മുടെ സപ്പോർട്ട്. അങ്ങനെ എനർജി നിങ്ങളാണ്. ഒരു വലിയൊരു ആഗ്രഹം അത് നമ്മൾ നേടും. ഈ അടുത്ത 2 വർഷം കൊണ്ട് നമ്മൾ സൂപ്പർ ബൈക്ക് മേടിക്കുക എന്നുള്ള ലക്ഷ്യം നമ്മൾ ഇവിടെ ഉറപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഉറപ്പിക്കുകയാണ് അടുത്ത 2 വർഷം കൊണ്ട് എങ്ങനെയെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഒരു സൂപ്പർ ബൈക്കിലേക്ക് എങ്ങനെയും നമുക്ക് എത്തണം. പിന്നെ ഒരുപാട് മുന്നോട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കില്ല. ഇപ്പം നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ഈ പണി തീർത്തിട്ട് നമ്മൾ വണ്ടി ശരിയാക്കി നാളെ ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ നിന്ന് യാത്രയാണ്. നാളെ നമ്മളിവിടെ നമ്മുടെ വീട് വിട്ട് ഇറങ്ങുന്നു, നമ്മൾ എറണാകുളത്തിന് പോകുന്നു, ബാക്കി പരിപാടി നോക്കുന്നു. അവിടെ ചെന്നിട്ട് എന്താണെന്നോ അല്ലെങ്കിൽ എന്ത് സംഭവം ചെയ്യുമെന്നൊന്നും ഒരു പ്ലാനും ഇല്ല. കണ്ടില്ലേ, ഒരുപാട് വിടായി അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞേട്ടാ ആ ഞാൻ പറയുന്ന സംഭവങ്ങൾ കഴിഞ്ഞ് 2 ദിവസമായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രീ ആയപ്പോൾ പോകാൻ വേണ്ടി തുടങ്ങും. റെഡിയായിട്ട് നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങാം. ഇനി നമ്മുടെ ഒരു ഇത് പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നപ്പം സത്യം പറഞ്ഞാൽ മനസ്സ് ഒരുപാട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. കാരണം എന്തൊരു സാധനം എടുക്കാൻ മറന്നുണ്ടെങ്കിൽ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന പൈസയൊക്കെ അങ്ങനെ പോകും. അതുകൊണ്ട് എന്താ ഇപ്പോൾ എടുക്കാനുള്ളത്, ബ്രഷ്, തോർത്ത് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും എടുത്തില്ല. എടുക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മൾ പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്ലാൻ പറഞ്ഞു. നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്ന നേരെ പോയി മുടിയൊന്നും വെട്ടണം, ഒന്ന് സുന്ദരനായിട്ട് വേണം. നേരെ ഉമ്മാനെ പോയി മീറ്റ് ചെയ്യണം. ഉമ്മച്ചി ഉണ്ടാവും. ഉമ്മച്ചിക്ക് ടൗണിലൊരു തയ്യൽക്കട ഉണ്ട്, അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ നമ്മളവിടെ ചെന്ന് ഉമ്മാനെയും കണ്ട് പിന്നെ നമുക്കിപ്പോൾ അത്യാവശ്യം ഈ ഒരാഴ്ച പിടിച്ച് നിൽക്കാനുള്ള പൈസ അത് നമ്മുടെ മണി ട്രാൻസ്ഫർ ആയ ഉമ്മാനോട് തന്നെ ചോദിക്കേണ്ടി വരും. ഉമ്മാടെ തന്നെ പൈസ മേടിച്ചുകൊണ്ട് കൊണ്ടിരും. കടം പറഞ്ഞ് നമുക്ക് മേടിക്കാം. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. അതേപോലെ റൂമിന് കൊടുക്കാനുള്ള ഇച്ചിരി പൈസ നമ്മൾ അതുപോലെ നമ്മുടെ കൂട്ടുകാരൻ്റെ നിന്ന് മേടിച്ചിട്ടുണ്ട്. 2 ബാഗാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ കുറച്ച് സാധനങ്ങൾ, ഈ ഗോപ്രോയുടെ സാധനങ്ങൾ, അതായത് ഫോണ്, ചാർജർ, അല്ലാണ്ട് നമ്മുടെ ഫയല് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സംഭവങ്ങൾ. അങ്ങനെ അത് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകാൻ പോകുന്ന ബാഗ്. ഇതിലാണ് നമ്മൾ ഗോപ്രോ ഇട്ട് വെക്കുന്നത് കേട്ടോ. അത് അങ്ങനെ നമ്മൾ 3 ബാഗാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. കൂട്ടുകാരനെ പറ്റിച്ചിട്ട് ഹെൽമെറ്റ് ഒപ്പിച്ചിട്ടുണ്ട്. Ice in my veins, I've been driving this train. Years in this lane, there's no stopping this flame. Cause I came to the game and I changed it to play how I like, rearranged it to my own domain. Yeah, I got what it takes, made lots of mistakes, taking shots, skipping breaks, feeling lost, feeling great, popping off, singing straight, never stopped, never changed. All the squad here to play and I've got something to say, yeah. I work hard each and every day, I get lost in the words I say. I don't push pause, no I push play. ബസ് ബോയ് ക്യാ കരേ അല്ലാ, കുറേ കാലമായിട്ട് അവനെ കണ്ടിട്ട്. ഇന്നലെ നമുക്ക് വീഡിയോ അവിടെ വെച്ച് നിർത്തേണ്ടി വന്നു. കാരണം എനിക്ക് വന്നിട്ട് നമുക്ക് സ്റ്റേ അടിക്കണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളതുകൊണ്ട്. പിന്നെ ഇരുട്ട് രാത്രിയൊക്കെ ആയതുകൊണ്ട് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ നേരെ ഞങ്ങളുടെ കോളേജിൽ രാത്രി സ്റ്റേ അടിച്ചു വന്ന്. ഇന്ന് രാവിലെ ഇതേ കൂട്ടുകാരുടെ റൂമിലാണ് പോന്നേക്കുന്നത്. ഇവിടെ വന്ന് ഇതേ കുളിച്ച് ഫ്രഷായി ഇറങ്ങാണ്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി സ്റ്റേ എടുക്കാൻ നല്ലൊരു റൂമല്ല, നമുക്ക് റേറ്റ് കുറഞ്ഞ അത്യാവശ്യം നല്ലൊരു റൂം കിട്ടണം. ഭയങ്കര പാടാണ് ഇത് കിട്ടാൻ. കാരണം ഭയങ്കര റേറ്റാണ് എല്ലായിടത്തും ചോദിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കുറച്ച് കുറഞ്ഞൊരു റൂം നമുക്ക് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി അത് ഇറങ്ങാൻ പോകണം. ഇപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ പറയുമ്പോൾ കഴിഞ്ഞ 2 ദിവസത്തെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. അത് ഒരു കണ്ടിന്യൂസ് ഇല്ലാണ്ട് പല സമയത്തെടുത്ത വീഡിയോകളാണ്. മനസ്സിലായെന്നല്ല, അങ്ങനത്തെ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ പോരായ്മ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ പുതിയൊരു സ്ഥലത്ത് വന്നിട്ടേ എന്താണ് ഈ റൂമ് കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് ഓടി നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇടയിൽ വ്ലോഗോടെ ആകുമ്പോൾ ഭയങ്കര നമുക്ക് പറ്റണം, അതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഇന്നത്തെ ഡേറ്റ് ഇപ്പോഴും എഴുതി കാണിക്കാം. ആ ഡേറ്റാണ് ഇന്ന്
ഒന്ന് സ്റ്റേബിൾ ആവണ വരെ ഒന്ന് അത്യാവശ്യം ഇങ്ങനെയൊക്കെ തന്നെ പോകേണ്ടി വരും. 2-3 ദിവസം കൂടി ഞാൻ ഉദ്ദേശിക്കുന്നത് ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഡെയിലി നമ്മുടെ കാര്യങ്ങളെ നമുക്ക് ഒരുമിച്ച് അടിച്ച് പൊളിച്ച് പോവാം. എന്ത് പറയുന്നു? ഓക്കെ അല്ലേ? എല്ലാ കാര്യങ്ങളും നിങ്ങളൊക്കെ ഷെയർ ചെയ്യാം, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. എന്നാലും നമുക്ക് വീണ്ടും ചെയ്യാൻ പറ്റുന്നല്ല, നമുക്ക് നമ്മുടെ ഇതിലേക്ക് നേടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി ഇവിടെ ഒരുപാട് നേരം ഇരിക്കില്ല, ഞാൻ ഇത് ഇറങ്ങാണ്. ബാഗൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് പോയാലോ? അപ്പോൾ നാളെ പുതിയ വീഡിയോ കാണാം. ഓക്കെ, ബൈ. ഇല്ല, നോക്കാം.